ത്രിയേകദൈവത്തിന് സ്തുതി. ഇന്നത്തെ ക്രിസ്തുമസ് ചിന്താവിഷയം നമ്മുടെ കർത്താവിൻ്റെ വിശേഷണങ്ങളിൽ ഒന്നായ സമാധാന പ്രഭു എന്നതാണ്. യെശയ്യാവ് 9:6 കാണപ്പെടുന്ന ഈ നാമകരണം ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാന സന്ദേശം ഉൾക്കൊള്ളുന്നു. കലഹങ്ങളാലും സംഘർഷങ്ങളാലും അനിശ്ചിതത്വത്താലും ബുദ്ധിമുട്ടുന്ന ഈ ലോകത്ത് സമാധാനത്തിൻ്റെ രാജകുമാരനായ ക്രിസ്തു പ്രതീക്ഷനെ വിളിച്ചു നൽകുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 14:27 എന്നെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് കർത്താവ് ഉറപ്പ് നൽകുന്നു. ഇത് ക്ഷണികമായ സമാധാനമല്ല, മറിച്ച് ലൗകിക സാഹചര്യങ്ങളെ മറികടക്കുന്ന ശാശ്വതവും ആത്മീയവുമായ ശാന്തിയാണ്. വിശുദ്ധമത്തായി 5:9 സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യേശു സമാധാനത്തിൻ്റെ ഗുണത്തെ പ്രശംസിക്കുക മാത്രമല്ല, അത് സജീവമായി പിന്തുടർന്നവരെ ഉയർത്തുകയും ചെയ്യുന്നു. സമാധാന പ്രഭ എന്ന ആശയം സമാധാനത്തോടുള്ള പ്രതിബദ്ധത നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റുമുള്ള ലോകത്തിലും ചെലുത്തുന്ന പരിവർത്തനപരമായ സ്വാധീനത്തിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. ഏവർക്കും മഹിയാന എൻ ജി ഒ സിസമ്മിൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.